വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ അലൂമിനിയത്തിൻ്റെ പാൻ, ഇതൊരു അലൂമിനിയത്തിൻ്റെ പാനാണ്. ഇത് ഈ സ്റ്റാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ച് ഇത് ക്ലീൻ ആക്കിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇച്ചിരി ഉരച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഈ സൈഡ് മൊത്തം നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അകത്തും ഉരച്ച് വരുമ്പോൾ എന്താവുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ തിരിച്ച് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിത് ഉരച്ചെടുത്ത് നല്ല വെള്ള കളറാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സൈഡ് പിന്നെ ഇതിൻ്റെ ബോൾട്ടൊക്കെ വെച്ചേക്കുന്ന സ്ഥലത്ത് ഇച്ചിരി ഉരയ്ക്കാനുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞങ്ങളിത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല വെള്ള കളറായി വരച്ച് വന്നിട്ട്. ഇത് ഉപയോഗിക്കാൻ പറ്റുമോ അറിയാമല്ല, എന്നാലും വീട്ടിൽ ഇരുന്നപ്പോൾ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ വെക്കണം. ഈ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.